ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകൾ. വിശാലമായ നെറ്റിത്തടവും മനോഹരമായ കണ്ണുകളും ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ മുൻപന്തിയിലാണ്. സ്വതന്ത്രമായ സ്വഭാവമാണ് ഇവർക്കുള്ളത്. പെട്ടെന്ന് കോപിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. വെള്ളത്തിൽ ഈ നാളുകാർക്ക് ഭയമുണ്ടാകും. കഴിവതും ആരെയും ആശ്രയിക്കാതെ ജീവിക്കുവാൻ ഇവർ താൽപ്പര്യപ്പെടുന്നു. ഏത് ജീവിതാവസ്ഥകളിലും അത് ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ ഭരണി നക്ഷത്രക്കാർക്ക് കഴിയുന്നു. ധാരാളം എതിരാളികളെ ഈ നാളുകാർക്ക് നേരിടേണ്ടതായി വരും. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നോക്കാതെ ഇവർ അഭിപ്രായങ്ങൾ പറയും. ക്ഷിപ്രകോപികളായ ഇവർ സുഖജീവിതം ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി സംസാരിക്കുന്ന സ്വഭാവം ഭരണി നക്ഷത്രക്കാർക്ക് ഇല്ല. 30 വയസ്സിന് ശേഷമാണ് ഇവർക്ക് ശ്രേഷ്ഠമായ ഒരു ജീവിതാവസ്ഥകൾ ഉണ്ടാകുന്നത്. വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്നത് ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ഏത് ജോലിയിലും കൃത്യനിഷ്ഠയും സത്യസന്ധതയും ഭരണി നക്ഷത്രക്കാർ വെച്ചു പുലർത്തുന്നു. മറ്റുള്ളവരുടെ ക്ഷേമത്തിലും ഐശ്വര്യത്തിലും സന്തോഷം കൊള്ളുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. ഈശ്വരഭക്തിയും ധർമ്മനിഷ്ഠയും നീതിബോധവും ആജ്ഞാശക്തിയുമൊക്കെ ഈ നാളുകാരുടെ പ്രത്യേകതകളാണ്. അവിചാരിതമായ ആപത്തുകൾ കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ ദൈവസഹായം വേണ്ടുവോളം ഭരണി നക്ഷത്രക്കാർക്ക് ലഭിക്കാറുണ്ട്. കർമ്മരംഗങ്ങളിൽ പ്രായോഗികമായ ബുദ്ധിശക്തി പ്രയോഗിച്ച് വിജയങ്ങൾ ഇവർ കൈവരിക്കും. വളരെയധികം സ്നേഹിതർ ഇവർക്കുണ്ടായിരിക്കും. പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. ജീവിതത്തിൽ പല വിധത്തിലുള്ള പരിവർത്തനങ്ങൾക്കും ഇവർ വിധേയരാകുന്നു. സുഖദുഃഖങ്ങൾ ഇവരുടെ ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും ഇവർ ശ്രദ്ധിക്കും. കലാബോധം ഉള്ളവരാണ് ഭരണി നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ അഭിപ്രായമനുസരിച്ച് സ്വന്തം അഭിപ്രായത്തിൽ മാറ്റം വരുത്തുവാൻ ഇക്കൂട്ടർ തയ്യാറാവുകയില്ല. അതുകൊണ്ട് എല്ലാവരുമായി യോജിച്ചു പോകുവാൻ ഇവർക്ക് സാധിക്കുകയില്ല. അഭിമാനബോധം കൂടുതലായിരിക്കും. പരിശ്രമത്തിനൊത്ത ഫലം ഇവർക്ക് ലഭിക്കാറില്ല. നീതിയുടെയും നേരിന്റെയും പക്ഷത്താണ് ഭരണി നക്ഷത്രക്കാർ എപ്പോഴും നിൽക്കുക. സാമ്പത്തികമായി ഉയർച്ച പ്രാപിക്കുമെങ്കിലും പരിശ്രമത്തിനനുസരിച്ച് വിജയം ഉണ്ടാകണമെന്നില്ല. മനുഷ്യഗണത്തിൽപ്പെട്ട ഭരണി നക്ഷത്രത്തിന്റെ മൃഗം ആനയാണ്. പക്ഷി പുള്ള്, വൃക്ഷം നെല്ലി, രത്നം ഇന്ദ്രനീലം, വെൺപവിഴം. ദേവതകൾ ഭദ്രകാളിയും യമനും.